നിങ്ങൾ കൂർക്കം വലിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഹലോ ഗൈസ്, എന്റെ പേര് നിരഞ്ജൻ സുന്ദർ. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് സയൻസ് വീഡിയോസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. നമ്മൾ കൂർക്കം വലിക്കുമ്പോൾ ശരീരത്തിലെ മസിലുകൾ റിലാക്സ് ആവുന്നു. അതിൽ നമ്മുടെ തൊണ്ടയുടെ നാവിന്റെയും മസിലുകളും ഉൾപ്പെടും. ചില ആളുകൾക്ക് ഈ മസിലുകൾ കൂടുതൽ റിലാക്സ് ആവുമ്പോൾ അത് ശ്വാസനാളത്തിൽ ചെറിയൊരു തടസ്സമുണ്ടാക്കും. അപ്പോൾ വായു ആ ഇടുങ്ങിയ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ തൊണ്ടയിലെ മൃദുവായ ഭാഗങ്ങൾ വൈബ്രേഷൻ ചെയ്യുകയും കൂർക്കം വലിക്കുന്ന ശബ്ദം ഉണ്ടാകുകയും ചെയ്യുന്നു. അമിതവണ്ണം, മൂക്കടപ്പ്, മദ്യപാനം, ഉറക്കക്കുറവ് എന്നിവയെല്ലാം കൂർക്കം വലി വർദ്ധിപ്പിക്കും. പക്ഷെ ശ്രദ്ധിക്കണം, കൂർക്കം വലി എപ്പോഴും ഒരു സാധാരണ കാര്യമല്ല. ചിലപ്പോൾ അത് സ്ലീപ്പ് ആപ്നിയ എന്ന അസുഖത്തിന്റെ ലക്ഷണങ്ങളുമായിരിക്കാം. അതിൽ ഉറക്കത്തിനിടെ ശ്വാസം താൽക്കാലികമായി നിൽക്കുകയും ചെയ്യും. സ്ലീപ്പ് സ്റ്റഡി ചെയ്യുന്നതിലൂടെ ഇതിനെ നമുക്ക് മനസ്സിലാക്കാനും കഴിയും.